യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇപ്പൊ ഏകദേശം 1 വീക്ക് ആയി. കുറെ പേരൊക്കെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ വീഡിയോസ് കാണുന്ന കുറെ പേരുണ്ട്. അവർക്ക് എല്ലാവർക്കും എന്റെ താങ്ക് യു. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വിചാരിച്ചു, ഇപ്പൊ കൊറോണ ടൈമാണ്, നമുക്ക് പാർലറിലൊന്നും പോയി ഫേഷ്യലൊന്നും ചെയ്യാൻ പറ്റില്ല, അപ്പൊ നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഫേഷ്യലാണ് ഇന്നത്തെ വീഡിയോ. ബോയ്സിനും ഗേൾസിനും ഒരുപോലെ ചെയ്യാൻ പറ്റുന്ന ഒരു ഫേഷ്യലാണ്. അപ്പൊ എല്ലാരും കണ്ടു നോക്കാം, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക, പുതിയ പുതിയ വീഡിയോസിന് വേണ്ടി ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ക്ലെൻസർ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ഒരു 1 ടേബിൾ സ്പൂൺ പാലിൽ 1 ടീസ്പൂൺ ലെമൺ ജ്യൂസും ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതൊരു കോട്ടൺ ബോൾ എടുത്തിട്ട് ക്ലെൻസറിൽ മുക്കി നമ്മുടെ ഫേസിലും നെക്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫേഷ്യൽ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പാണ് ക്ലെൻസിങ്. ഇത് നമ്മുടെ സ്കിന്നിലെ ഡേർട്സ് ഒക്കെ റിമൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ഫിംഗർ ടിപ്സ് വെച്ചിട്ട് വളരെ സോഫ്റ്റ് ആയിട്ടൊരു മസാജ് ചെയ്യാം. ഒരു 2 to 3 മിനിറ്റ്സ് ഇങ്ങനെ നമ്മുടെ ഫേസിലും നെക്കിലും നല്ലൊരു മസാജ് കൊടുക്കാം. നമ്മുടെ സ്കിന്നിലെ ഡാർക്ക്നെസ്സും പാച്ചസൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടി ഇത് ഹെൽപ്പ് ചെയ്യും. ഇതൊരു നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാം. സ്ക്രബറിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ അരിപ്പൊടിയും 1 ടീസ്പൂൺ തേനും റോസ് വാട്ടറും എടുത്തിട്ട് ഒരു മിക്സ് പ്രിപ്പയർ ചെയ്തെടുക്കുക. ഇത് നമ്മുടെ ഫേസിലേക്കും നെക്കിലേക്കും അപ്ലൈ ചെയ്ത് കൊടുക്കാം. അരിപ്പൊടി ഡെഡ് സെൽസൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഹണി റോസ് വാട്ടറും സ്കിൻ സോഫ്റ്റ് ആവാനും അതുപോലെ തന്നെ ബ്രൈറ്റ്നെസ്സിനും വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഒരു 4 to 5 മിനിറ്റ്സ് ഫിംഗേഴ്സ് വെച്ചിട്ട് വളരെ സോഫ്റ്റായിട്ട് ഒരു മസാജ് ചെയ്ത് കൊടുക്കാം. നമ്മൾ സ്ക്രബിങ് കഴിഞ്ഞ് കഴിയുമ്പോൾ നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാം. മസാജ് ക്രീം പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി 1 ടേബിൾ സ്പൂൺ തൈരിൽ 2 പിഞ്ച് മഞ്ഞളിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അത് നമ്മുടെ നെക്കിലേക്കും ഫേസിലേക്കും അപ്ലൈ ചെയ്ത് കൊടുക്കാം. കേർഡ് നമ്മുടെ സ്കിന്നിന് നല്ലൊരു മോയ്സ്ചറൈസറാണ്, അതുപോലെ തന്നെ ഡാർക്ക്നെസ് ഒക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. മഞ്ഞൾ നമ്മുടെ സ്കിൻ വൈറ്റനിങ്ങിന് വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഒരു 5 to 10 മിനിറ്റ്സ് ഫിംഗർ ടിപ്സ് വെച്ചിട്ട് നന്നായിട്ടൊരു മസാജ് നമ്മുടെ ഫേസിലും നെക്കിലും കൊടുക്കുക. മസാജ് ചെയ്ത് കഴിയുമ്പോൾ നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാം. പപ്പായ ഫേഷ്യൽ പാക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ഞാൻ ഒരു ചെറിയൊരു കഷ്ണം പപ്പായ മിക്സിയിൽ അടിച്ചെടുത്താണ്, അതിലേക്ക് 1/2 ടീസ്പൂൺ ഹണിയും 1 ടീസ്പൂൺ കടലമാവും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അത് നമ്മുടെ ഫേസിലേക്കും നെക്കിലേക്കും അപ്ലൈ ചെയ്ത് കൊടുക്കാം. പപ്പായ ആൻറ്റി ഏജിങ്ങിനും അതുപോലെ തന്നെ സ്കിൻ ബ്രൈറ്റനിങ്ങിനും ഹെൽപ്പ് ചെയ്യും. അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് 1 20 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യാം. ആഫ്റ്റർ 20 മിനിറ്റ്സ് നമ്മുടെ ഫേസിലും നെക്കിലും നമ്മുടെ ഫിംഗർ ടിപ്സ് വെച്ചിട്ട് വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു മസാജ് കൊടുക്കുക. മന്ത്ലി 2 times ആണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്. നമ്മുടെ മസാജിങ് കഴിഞ്ഞ് കഴിയുമ്പോൾ നോർമൽ വാട്ടറിൽ ഇത് വാഷ് ചെയ്തെടുക്കാം. പാക്ക് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നല്ലൊരു ഗ്ലോയും ബ്രൈറ്റ്നെസ്സൊക്കെ നിങ്ങളുടെ ഫേസിലേക്ക് വരും.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക.